വളവിൽ ഓവർടേക്ക് ചെയ്യാൻ പാടില്ല പാടില്ല എന്ന് പറയുന്നത് കേൾക്കാതിരിക്കുന്നവർക്കുള്ള ഒരു വാണിംഗ് ആണിത്. ഇത് നമ്മുടെ സൂപ്പർ ബൈക്സിനോ ആഡംബര ബൈക്സിനോ മാത്രമല്ല, സ്കൂട്ടേഴ്സ് മുതൽ മുകളിലോട്ടുള്ള എല്ലാ വാഹനങ്ങൾക്കും ബാധകമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇവിടെ ഒരു മനുഷ്യൻ തികച്ചും അശ്രദ്ധമായിട്ട് വളവിൽ ഓവർടേക്ക് ചെയ്ത് മറ്റൊരു ബസ്സിൻ്റെ മുന്നിൽ ചെന്ന് ഇടിച്ചു കയറുന്നത് നമുക്ക് കാണാൻ കഴിയും. വെറും 5-10 സെക്കൻഡിൻ്റെ ലാഭത്തിന് വേണ്ടി നമ്മളൊരു വളവിൽ ഓവർടേക്ക് ചെയ്യുമ്പോഴോ ലെഫ്റ്റ് സൈഡിൽ കൂടി ഓവർടേക്ക് ചെയ്യുമ്പോഴോ നമ്മൾ നമ്മുടെ ജീവിതകാലം മുഴുവനാണ് അവിടെ പണയം വെക്കുന്നത്. തിങ്ക് ബിഫോർ യു ഡു എനിത്തിങ്.